നമസ്കാരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന വിജയയാത്ര വളരെ വിജയകരമായി തന്നെ തുടരുകയാണ്. യാത്രയുടെ അവസാന ദിവസം അമിത്ഷാ അടക്കമുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങൾ സമാപന സമ്മേളനത്തിൽ അനന്തപുരിയിൽ തലസ്ഥാന നഗരിയിൽ അണിനിരക്കും എന്നാണ്. ഏഴാം തീയതിയോടുകൂടി അമിത്ഷാ ഇവിടെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, നേരത്തെ ശ്രീ കുമ്മനം രാജശേഖരൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ 14 മണ്ഡലങ്ങൾ, 14 നിയമസഭാ മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളത്. ഈ 14 ഇടങ്ങളിലും വേണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് NDA ജയിക്കാം. അതിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എങ്ങനെ നോക്കിയാലും തിരുവനന്തപുരം ജില്ലയിലെ ജനങ്ങൾ BJP ഒപ്പം നിൽക്കാനുള്ള സാധ്യത വളരെ അധികമാണെന്ന് അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞതും നമ്മൾ കേട്ടതാണ്. 40 A+ മണ്ഡലങ്ങളെക്കുറിച്ച് നേരത്തെ ചർച്ച ചെയ്തതാണ്. BJP 140 A+ മണ്ഡലങ്ങൾ, അതായത് വോട്ട് ശതമാനത്തിൻ്റെ വർധനവും അതുപോലെ തന്നെ വിജയപ്രതീക്ഷയും ഉള്ള മണ്ഡലങ്ങളാണ് ഈ 40 A+ മണ്ഡലങ്ങൾ. ഈ 40 A+ മണ്ഡലങ്ങളിലും കൃത്യമായ അനുപാതത്തിൽ കൃത്യമായ സ്ഥാനാർത്ഥികളെ, ജനങ്ങൾക്ക് പൊതുസമ്മതരായ സ്ഥാനാർത്ഥികളെ നിർത്തിക്കഴിഞ്ഞാൽ BJP അനായാസം വിജയം കൈപ്പിടിയിലൊതുക്കാം എന്ന രീതിയിലുള്ള ചർച്ചകളും രാഷ്ട്രീയ നിരീക്ഷണങ്ങളുമൊക്കെ നേരത്തെ നടന്നതുമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം മണ്ഡലം. കഴക്കൂട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കഴക്കൂട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, ടെക്നോപാർക്ക് അടക്കമുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ കഴക്കൂട്ടത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അന്യ നാടുകളിൽ നിന്ന്, അതായത് ജില്ലയ്ക്ക് പുറത്തുനിന്നും അതുപോലെ തന്നെ സംസ്ഥാനത്തിന് പുറത്തുനിന്നുമൊക്കെ വന്ന് കഴക്കൂട്ടം മണ്ഡലത്തിൽ സ്ഥിര താമസമാക്കിയ ഒരു യുവാക്കളുടെയും യുവതികളുടെയും ഒരു വലിയ ശൃംഖല തന്നെ കഴക്കൂട്ടം അടിസ്ഥാനപ്പെടുത്തിയുണ്ട്. ഇവരുടെയൊക്കെ യുവ മനസ്സ് എന്നും ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയതയ്ക്കും ഒപ്പമാണ് എന്നുള്ള ഉറപ്പ്, അത് കഴക്കൂട്ടം മണ്ഡലത്തിൽ വോട്ടായി മാറാനുള്ള സാധ്യത ഏറ്റവും അധികമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രതീക്ഷകളോടെ ഓരോ മണ്ഡലങ്ങളിലും മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ് BJP. അതിലേറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം. ഇപ്പോൾ ഭരണം നേടാനാകും, അല്ലെങ്കിൽ പ്രധാന പ്രതിപക്ഷമായെങ്കിലും മാറാനാകും എന്ന ഒരു സമ്പൂർണ്ണ വിശ്വാസത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയും NDA തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രങ്ങൾ മെനയുന്നത്, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ ഈ ശ്രീധരൻ അടക്കമുള്ളവർ, ഈ ശ്രീധരൻ അതുപോലെയുള്ള മഹത് വ്യക്തിത്വങ്ങളൊക്കെ തന്നെ പാർട്ടിയിലേക്ക് വന്നതും വലിയ ഒരു ഉൾപ്രേരകമായി, കാറ്റലിസ്റ്റായി അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രമുഖരായ പല നേതാക്കളുടെയും സീറ്റുകൾ അനൌദ്യോഗികമായി തീരുമാനിച്ചു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ മത്സരിക്കുമോ എന്ന സംശയമുണ്ട്. അദ്ദേഹം മത്സരിക്കാനുള്ള താല്പര്യം ആദ്യം പ്രകടിപ്പിച്ചിരുന്നില്ല, എന്നാലും അദ്ദേഹം തുടർന്നങ്ങോട്ട് മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴക്കൂട്ടം മണ്ഡലത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ, 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10,070 വോട്ടുകളാണ് BJP അവിടെ നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് 41,829 ഭാരതീയ ജനതാ പാർട്ടിക്ക് കുത്തനെ ഉയർത്താൻ സാധിച്ചു. അന്ന് സംസ്ഥാനത്ത് BJP ഒന്നാമതെത്തിയ 4 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്ന് കഴക്കൂട്ടമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 42,732 വോട്ടാണ് ശ്രീ വി മുരളീധരൻ നേടിയത്. എന്നാൽ നവംബറിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ നേട്ടം BJP ആവർത്തിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് അത് ഒരു പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 18 വാർഡുകൾ ഉൾപ്പെടുന്നതാണ് കഴക്കൂട്ടം മണ്ഡലം. ഇതിൽ 11 ഇടതുമുന്നണിയാണ് നേടിയത്. BJP 4, UDFന് 2 ആണ് കിട്ടിയത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒന്ന് പോയി നോക്കിയാൽ വി മുരളീധരനും കടകംപള്ളി സുരേന്ദ്രനും MA വാഹിദുമാണ് മത്സരിച്ചത്. യഥാക്രമം BJP വേണ്ടി, അല്ലെങ്കിൽ NDAക്ക് വേണ്ടി, ഇടതുപക്ഷത്തിനു വേണ്ടി, UDFന് വേണ്ടി. അന്ന് അവർക്ക് ഈ മന്ത്രി പരിവേഷങ്ങളൊന്നുമില്ല, കടകംപള്ളി എന്ന മന്ത്രി ആയിട്ടില്ല. 7,347 വോട്ടുകൾക്ക് മാത്രമാണ് കടകംപള്ളിക്ക് ജയിക്കാൻ സാധിച്ചത്. വി മുരളീധരൻ രണ്ടാം സ്ഥാനത്തെത്തി. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായി. AK ആന്റണിയെയും MV രാഘവനെയും തലേക്കുന്നിൽ ബഷീറിനെയും MM ഹസനെയും പോലുള്ള UDF നേതാക്കൾ വിജയിച്ച മണ്ഡലം കൂടിയാണ് ഇത്. ഇവിടെയാണ് ഇപ്പോൾ UDF താഴോട്ട് പോയിരിക്കുന്നത്. ഇതിലാണ് മണ്ഡലത്തിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയ മുഖം, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ മുഖം നമുക്ക് വ്യക്തമാകുന്നത്. വലിയ പ്രബലരായ ആളുകൾ UDFൽ നിന്ന് മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ് കഴക്കൂട്ടം മണ്ഡലം. അവിടെ UDF മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. BJP അല്ലെങ്കിൽ NDA രണ്ടാം സ്ഥാനത്തേക്ക് 2016 എത്തിയിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഒരുപാട് വെള്ളം കരമനയാറ്റിലൂടെ ഒഴുകിപ്പോയി കഴിഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു യുവാക്കളുടെ ഒരു ഹബ്ബായി കഴക്കൂട്ടം കൂടുതൽ മാറിക്കൊണ്ടിരിക്കുന്നു. അവരൊക്കെ ദേശീയ പ്രസ്ഥാനങ്ങൾക്കും, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കുമൊക്കെ ഒപ്പം നിൽക്കുന്ന മനസ്സുകളാണ്. അവിടെ മറ്റൊന്നും നോക്കാതെ യുവാക്കൾ ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പം ചേരുന്ന കാഴ്ചയാണ് കുറേ കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. സൈബർ ലോകത്തുമൊക്കെ യുവാക്കളുടെ പ്രതികരണങ്ങൾ, അതൊക്കെ രാഷ്ട്രീയം മറന്ന് ഉള്ള പ്രതികരണങ്ങൾ വരെ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ആ രീതിയിൽ വരികയാണെങ്കിൽ ഏതാണ്ട് ഈ 2016 മുതൽ 2020 വരെയുള്ള കാലഘട്ടങ്ങളിൽ നോക്കുകയാണെങ്കിൽ വലിയ ഒരു മാറ്റം,
ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ മേഖലയിലൊക്കെ ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ കഴക്കൂട്ടം ഒരു ഉദാഹരണമായി എ പ്ലസ് മണ്ഡലത്തിന്റെ ഉദാഹരണമായി പറഞ്ഞു എന്നുള്ളതല്ലാതെ മിക്ക മണ്ഡലങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ പഠനങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ പറയുന്നത്. അത് കാര്യമായി തന്നെ എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കൃത്യമായ ഏകോപനത്തോടെ കൃത്യമായ വിലയിരുത്തലുകളോടെ കൃത്യമായ സ്ഥാനാർത്ഥി നിർണയത്തോടെ ഈ 40 എ പ്ലസ് മണ്ഡലങ്ങൾ അതായത് കഴക്കൂട്ടം ഉൾപ്പെടെയുള്ള 40 എ പ്ലസ് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി കഴിഞ്ഞാൽ തീർച്ചയായും എൻഡിഎയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ സാധിക്കും എന്ന വിലയിരുത്തലിലാണ് നേതാക്കളൊക്കെ തന്നെ അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ എത്തി നിൽക്കുന്നത്. ഇതിപ്പോൾ 40 എണ്ണത്തിൽ ഒന്നിന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മണ്ഡലം കൂടി ആയതുകൊണ്ടാണ് ആ മണ്ഡലത്തിന്റെ കാര്യം എടുത്തു പറഞ്ഞത്. അപ്പോൾ വരും മണ്ഡലത്തിന്റെ കാര്യങ്ങളും മറ്റ് മണ്ഡലങ്ങളിലെ ബിജെപിയുടെയും മറ്റ് മുന്നണികളുടെയും ഒക്കെ പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ ഇനി വരുന്ന ന്യൂസ് അവറുകളിലൊക്കെ തന്നെ ചർച്ച ചെയ്യാവുന്നതാണ്. എന്തായാലും എ പ്ലസ് മണ്ഡലങ്ങൾ ലക്ഷ്യമിട്ട് ബിജെപി ഇറങ്ങിക്കഴിഞ്ഞു. വിജയയാത്ര തുടരുകയാണ്. അത് വിജയത്തിലേക്കുള്ള യാത്ര തന്നെയാകും എന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. വെബ് ഡെസ്ക് തത്മേ ന്യൂസ്.